അധ്യാപകർക്ക് വിക്ടേഴ്സ് ചാനലിലെ വീഡിയോ യൂട്യൂബിൽ നിന്ന് ഗൂഗിൾ ക്ലാസ് റൂമിലേക്ക് എളുപ്പത്തിൽ എങ്ങനെ ഷെയർ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിനുവേണ്ടി നമ്മൾ നിർമ്മിച്ച ഒരു ക്ലാസ് ഇവിടെ സ്റ്റാൻഡേർഡ് 10A ICT AMHS തിരൂർക്കാട് എന്ന ക്ലാസ്സാണ് ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് സ്ട്രീം എന്ന ഈ ടാബിലാണ് ഉള്ളത്. ഇനി ക്ലാസ് വർക്ക് എന്ന ടാബിൽ ഇപ്പോൾ ഒരു ക്ലാസ് വർക്കും നൽകിയിട്ടില്ല. അതുപോലെ പ്യൂപ്പിൾ എന്ന ടാബിൽ നേരത്തെ നമ്മൾ കുട്ടികളെ ഇൻവൈറ്റ് ചെയ്തു, അതുപോലെ മറ്റൊരു ടീച്ചറെയും നമ്മൾ ഇതിൽ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ ഈ ക്ലാസ് വർക്ക് ടാബിൽ അല്ലെങ്കിൽ ഈ ക്ലാസ് വർക്ക് ടാബിലാണ് നമ്മൾ ക്ലാസ് വർക്കുകൾ കുട്ടികൾക്ക് നൽകുന്നത്. ഇതിനുവേണ്ടി നമുക്ക് വിക്ടേഴ്സിലുള്ള വീഡിയോ, വിക്ടേഴ്സിൽ വന്ന ഒരു വീഡിയോ യൂട്യൂബിൽ അവൈലബിൾ ആണ് നമുക്കറിയാം. അപ്പോൾ യൂട്യൂബ് എടുക്കുകയാണ് വേണ്ടതിന്. ഗൂഗിൾ ആപ്സ് നമ്മൾ തുറന്നു, അതിൽ നിന്ന് യൂട്യൂബ് സെലക്ട് ചെയ്യുന്നു. ഏറ്റവും മുകളിലായിട്ടുള്ള ഈ സെർച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് നമുക്ക് വിക്ടേഴ്സ് ചാനൽ 10th ICT Today എന്ന രൂപത്തിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ വിക്ടേഴ്സിൽ വന്ന ICT യുടെ ക്ലാസ് നമുക്ക് കിട്ടും. ഇപ്പോൾ ഈ ക്ലാസ്സാണ് നമുക്ക് ആവശ്യമെങ്കിൽ ജസ്റ്റ് നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതൊന്ന് പ്ലേ ആവും. പ്ലേ ആവുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഏറ്റവും താഴെയായി ഷെയർ എന്ന ഒരു ഐക്കൺ കാണാം. ഈ ഷെയർ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങോട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യേണ്ടത് എന്ന് ഇവിടെ കാണിക്കുന്നു. ഇവിടെ വാട്സപ്പ്, ഫേസ്ബുക്ക്, അങ്ങനെ മെയില് പലതും കാണിക്കുന്നുണ്ട്. വീണ്ടും നമ്മളിത് മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഐക്കൺസ് കാണാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിവിടെ ക്ലാസ് റൂം എന്ന ഐക്കൺ കൂടി നമുക്കിവിടെ കാണാൻ കഴിയും. ഈ ക്ലാസ് റൂമിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു ക്ലാസ് റൂം മാത്രമാണ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് 10A ICT എന്ന ക്ലാസ് മാത്രമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ക്ലാസ്സിലേക്ക് എങ്ങനെയാണ് നമുക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. നമുക്കിവിടെ ഒരു മെറ്റീരിയൽ ആയിട്ട് ഇതിനെ ഷെയർ ചെയ്യാം. ക്രിയേറ്റ് മെറ്റീരിയൽ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മെറ്റീരിയലിനൊരു ടൈറ്റിൽ ആവശ്യപ്പെടും. എന്താണ് ഈ വീഡിയോയുടെ ടൈറ്റിൽ? ഇത് നെറ്റ്വർക്കിംഗ് എന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് ഞാനിവിടെ നെറ്റ്വർക്കിംഗ് എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഫസ്റ്റ് ബെൽ വീഡിയോ എന്നുള്ളതിന് വേണ്ടി നെറ്റ്വർക്കിംഗ് ഫസ്റ്റ് ബെൽ വീഡിയോ 1 എന്ന രൂപത്തിൽ നമുക്കിവിടെ നൽകാം. ഇനി താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ എന്ന ഭാഗത്ത് താഴെയുള്ള ലിങ്കിൽ നൽകിയ ഫസ്റ്റ് ബെൽ വീഡിയോ കാണുക എന്നൊരു ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കുള്ളൊരു നിർദ്ദേശം നമുക്കിവിടെ ടൈപ്പ് ചെയ്യാം. അപ്പോൾ ടൈറ്റിൽ എന്ന ഭാഗത്ത് ഈ വീഡിയോക്ക് വേണ്ടിയിട്ടുള്ളൊരു ഹെഡിങ് നെറ്റ്വർക്കിംഗ് ഫസ്റ്റ് ബെൽ വീഡിയോ 1 എന്ന് നൽകുന്നു. ഡിസ്ക്രിപ്ഷൻ എന്ന ഈ ഭാഗത്ത് കുട്ടികൾ എന്താണ് ഈ വീഡിയോ അല്ലെങ്കിൽ എന്താണ് ഇവിടെ നൽകിയിട്ടുള്ളത്, അപ്പോൾ താഴെയുള്ള ലിങ്കിൽ നൽകിയ ഫസ്റ്റ് ബെൽ വീഡിയോ കാണുക എന്ന രൂപത്തിലുള്ളൊരു നിർദ്ദേശം നൽകുന്നു. ഇനി താഴെയുള്ള ഇവിടെ ടോപ്പിക് എന്ന ഭാഗത്ത് നമുക്ക് നോ ടോപ്പിക് എന്നാണ് കാണാനുള്ളത്. ഈ നോ ടോപ്പിക് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിക് ടോപ്പിക് എന്ന ജാലകമാണ് ഇവിടെ വരിക. നമ്മളിവിടെ ഈ 10ാം ക്ലാസ്സിലെ ICT പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കും നൽകിയിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ നോ ടോപ്പിക് എന്ന് വന്നത്. ഇവിടെ ആഡ് ടോപ്പിക് എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ചാപ്റ്റർ 5 5ാമത്തെ ചാപ്റ്ററിലെ ഒരു വീഡിയോ ആണ്, അതുകൊണ്ട് നമുക്കിവിടെ ചാപ്റ്റർ 5 എന്നും അതിൻ്റെ കൂടെ തന്നെ നെറ്റ്വർക്കിംഗ് എന്നും, ആ ചാപ്റ്ററിൻ്റെ പേര് നെറ്റ്വർക്കിംഗ് എന്നാണ്, ചാപ്റ്റർ 5 നെറ്റ്വർക്കിംഗ് എന്നിവിടെ ടൈപ്പ് ചെയ്ത് ഇത് സെലക്ട് ചെയ്തു. അതോടുകൂടി ടോപ്പിക് എന്ന ഭാഗത്ത് ചാപ്റ്റർ 5 നെറ്റ്വർക്കിംഗ് എന്ന് വന്നു. ഇനി നമുക്കിത് പോസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. അതിനുവേണ്ടി ഏറ്റവും മുകളിലുള്ള ഈ ഐക്കൺ, ഇത് പോസ്റ്റ് എന്ന ഐക്കണാണ്, ഇതിൽ ക്ലിക്ക് ചെയ്യുന്നു. അതോടുകൂടി ഈ വീഡിയോ നമ്മുടെ സ്റ്റാൻഡേർഡ് 10A ICT AMHS തിരൂർക്കാട് എന്ന ക്ലാസ്സിലേക്ക് ഇത് പോസ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെ നോക്കൂ, നേരത്തെ ക്ലാസ് വർക്ക് എന്ന ടാബിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ ചാപ്റ്റർ 5 നെറ്റ്വർക്കിംഗ് എന്ന ക്ലാസ്, നമ്മൾ ഈ ടോപ്പിക് അവിടെ സെറ്റ് ചെയ്തുകൊണ്ടാണ് ഇതിവിടെ വന്നത്. അതിന് താഴെ നെറ്റ്വർക്കിംഗ് ഫസ്റ്റ് ബെൽ വീഡിയോ 1 എന്ന രൂപത്തിൽ ഇതിവിടെ വന്നിട്ടുണ്ട്. ഇനി സ്ട്രീം എന്ന ടാബിൽ വന്നു കഴിഞ്ഞാൽ അവിടെയും നമുക്കിവിടെ കാണാം ന്യൂ മെറ്റീരിയൽ നെറ്റ്വർക്കിംഗ് ഫസ്റ്റ് ബെൽ വീഡിയോ, അത് ഒരു മെറ്റീരിയൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന ഒരു സന്ദേശം ഇവിടെ സ്ട്രീം എന്ന ടാബിലും നമുക്ക് വന്നതായിട്ട് കാണാം. ഇനി മറ്റൊരു വീഡിയോ കൂടി നമുക്കിതിൽ ഉൾപ്പെടുത്തണമെങ്കിൽ എന്ത് ചെയ്യും? വീണ്ടും നമ്മൾ യൂട്യൂബിൽ വരുന്നു. ഏത് വീഡിയോ ആണ് വേണ്ടതെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുന്നു. താഴെയുള്ള ഷെയർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ എവിടേക്കാണ് ഷെയർ ചെയ്യേണ്ടത് എന്ന ജാലകം നമ്മളിത് ഇവിടെ സ്ക്രോൾ ചെയ്ത് ഇവിടെ ക്ലാസ് റൂം ഇവിടെ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് 10A ICT എന്ന് തന്നെ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഇതിന് നേരെയുള്ള ഈ ത്രികോണത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് ക്ലാസ്സുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെയും നമ്മളിതൊരു മെറ്റീരിയൽ എന്ന രൂപത്തിലാണ് സെലക്ട് ചെയ്യുന്നത്. ക്രിയേറ്റ് മെറ്റീരിയൽ ക്ലിക്ക് ചെയ്യുന്നു. ഇതും നെറ്റ്വർക്കിംഗുമായി ബന്ധപ്പെട്ട് ഒന്നായതുകൊണ്ട് താഴെ നമുക്ക് മലയാളമൊക്കെ എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഗൂഗിൾ ഹാൻഡ് റൈറ്റിംഗ് ഇൻപുട്ട് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് മലയാളത്തിൽ നമുക്ക് ഇവിടെ നെറ്റ്വർക്കിംഗ് എന്ന് ടൈപ്പ് ചെയ്യാം. നേരത്തെ ഒരു വീഡിയോ നൽകിയതുകൊണ്ട് ഇത് ഫസ്റ്റ് ബെൽ വീഡിയോ 2 എന്ന് നൽകുന്നു. ഡിസ്ക്രിപ്ഷൻ എന്ന ഭാഗത്തു നമുക്ക് താഴെയുള്ള ലിങ്കിൽ നൽകിയ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോയിൽ നൽകിയ പ്രവർത്തനങ്ങൾ നോട്ട് ബുക്കിൽ കുറിക്കുക എന്ന രൂപത്തിൽ കുട്ടികൾക്ക് വേണ്ട ഒരു നിർദ്ദേശം ഈ ഡിസ്ക്രിപ്ഷൻ എന്ന ഭാഗത്ത് നൽകുക. ഇവിടെയും നോ ടോപ്പിക് എന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നേരത്തെ ഇവിടെ ടോപ്പിക് ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഇവിടെ
ചാപ്റ്റർ ഫൈവ് നെറ്റ്വർക്കിംഗ് എന്ന ടോപ്പിക് ഉണ്ട്. കാരണം നമ്മൾ നേരത്തെ ടോപ്പിക് നൽകിയിട്ടുണ്ട്. അതല്ലെങ്കിൽ മറ്റ് ടോപ്പിക്കുകളും നമുക്ക് ഇതേപോലെ ആഡ് ടോപ്പിക് ഉപയോഗിച്ചുകൊണ്ട് ആഡ് ചെയ്യാൻ കഴിയും. ഇവിടെ ഇപ്പോൾ നമുക്ക് ചാപ്റ്റർ ഫൈവ് നെറ്റ്വർക്കിംഗ് എന്ന ടോപ്പിക്കാണ് ആവശ്യം. അതുകൊണ്ട് ഇതിവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഈ ടിക് മാർക്ക് വരുന്നു. അതോടുകൂടി ടോപ്പിക് എന്ന ഭാഗത്ത് നിങ്ങൾ സെലക്ട് ചെയ്ത ടോപ്പിക് ഇവിടെ വരുന്നു. ഇനി ഏറ്റവും മുകളിലുള്ള പോസ്റ്റ് എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. അതോടുകൂടി രണ്ടാമത്തെ ഒരു വീഡിയോ കൂടി ഈ ക്ലാസ് റൂമിലേക്ക് പോസ്റ്റ് ചെയ്യുന്നു. സ്ട്രീം എന്ന ടാബിൽ ഇപ്പോൾ നമുക്ക് കാണാം, ന്യൂ മെറ്റീരിയൽ നെറ്റ്വർക്കിംഗ് ഫസ്റ്റ് ഓഫ് ഓൾ വീഡിയോ 2 എന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു മെസ്സേജ് ഇവിടെ സ്ട്രീമിൽ വരും. ഇവിടെ ഈ സ്ട്രീമിൽ വരുന്നു എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ സ്ട്രീമിലും കുട്ടികളുടെ വിൻഡോയിലുള്ള സ്ട്രീമിലും ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് വരും. അതുപോലെ ക്ലാസ് വർക്ക് എന്ന ടാബിൽ നമുക്ക് ഇങ്ങനെ രണ്ട് വീഡിയോ കുട്ടികൾക്ക് നമ്മൾ പോസ്റ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാം. ഇത്തരത്തിൽ വളരെ വേഗത്തിൽ വിക്ടേഴ്സിൽ വന്ന വീഡിയോകൾ കുട്ടികൾക്ക് ഗൂഗിൾ ക്ലാസ് റൂം വഴി നമുക്ക് ഷെയർ ചെയ്യാൻ കഴിയും.